สัมสารมวิธีเกี่ยวกับรูตัวที่เกี่ยนบริษัทที่เดวินดร์นูดตัวนั้นพันยุ่งได้รีกี้เกี่ยนสัมสารมวิธีเกี่ยวกับวิเดย์มาอีรีกี้เอ็นดินิตรักเขติกินุเขตเดวินดร์วิธีเยี่ยมปริศรมาเตยิมคูตีอินักกุกัยอันเวนตัตอันนี้คูตีอินักกุกัยอันเวนตัตอันนี้วิธีวิริมวิธีพอเลยนักก็ไม่เห็นวิจารณ์ชีพปริศรมีแค่ดีเกิดเลยวิธีเอริกิมารีกัตคัมปริศรมติลูดเองนั้นวิจารณ์เกิดดิเดเนคูตีนักกุเกย์อันนั้นเวนต์ตัดดุขมนัลกุณนตโตสุขมนัลกุณนตโตอาบัตเอรันดีเนคุรุชิมชินดีเกนตาดุขมุนดากุมปูลอดีเลอดีกัมดุขมันุภวิกินนเวเรนอกนัมสุขมุนดากุมปูลอดีเลอดีกัมสุขมุลลาเวเรียมนอกนัมนามกุริดารณีอันนั้นนามลานุภวิกินนวานเอทริบุกรีตัสต์นั้นปะชังเงี้ยล่ะอาทิลุ่มคูดเดลดุขโอมสุขโอมอนุภวิกินนบิร์นามุกุชุตุมอุนดากุมอาเบเรนโอกรามมานัสินีชัตรุกัลเคนนาพอลเอฮาร์ชาชโวกังกัลค์อาดิเมียาเคริดฮาร์ชาบุมชโวกับุมอุนดากุมบอลอารีบุลลาบาร์ดไหรียมไคโคลนัมเอ็นนิวิจาริชิตะคาริยามบาร์ดิลานโนชิริกยามบาร์ดิลานโนอัลลาอาทิลมาตีมารันโนพอเคริดเอ็นนุลลาดานัมชุริกัมบาร์นัลAwareness โอดูกูดีเวนัมสันโดชิกันAwareness โอดูกูดีเวนัมดุขิกันอะไรอะไรดุขมันบาดเลยการยันได้ภาคก็วันนู้บัลลังต์ดุขะการะมาอย่าวัตถะชีวิตติวันนู้ยานีเดวีภาคก็ตัดทิลเดวีอันดรนูดกุรุบริขสปติปารายนั้นก็ว่ายเชียละอดูดียังการีเอลังเงี้ยเลยการชิลวันนั้นการยันน้ำสามเชยมันน่าละดูจูดีขนมแองไซตี้ยันได้ยาละดูประกาศปิกันน้ำมันเลยละภาวังเลยน้ำมันก็ประกาศปิกันมุนนี่นี่ยิมน้ำมันละอดีตชะมรติเวกันตะก็อาวิชิมิลล่ะพักเชื่อเวรรามอดีเลอดีมาปัตตพกันเลยอดีลินดาลจีอิดอดีลมาติมารันน์พกันเลยนั่นนี่ปารายนั่นอาดายเรียติลินน์ยัตรมาตรมดุขมุนดาวุโมอัตรตโอลัมดุขมดายเรียมุลลาปอลุนดาวุกิลล่ะอีบัดดายเรียมเอ็นน์ว่ากูกุนเดอ awareness นี่มนามุกเอ็ดกะคารนัมดีรันเดอวัสเทียนดายเรียมปัดดีรันดีลเรมิกินเดเวนารีบุลลาเวนอพมอับัด aware อาวุกายนุลลาดานเองกิลุมสุขดุขขังกัลุนดาวุเนอวสัยรัติลอาวัยอัตักกุกายันนัตวาลาระดุษการันเดนเนบุตรที่อุรปุนตังกิลฮาร์ชาชโวกังกัลุนดาวุกิลบุตรที่อุรปุนตังกิลอันนั้นดีรันเดดายีเรียมุนดาวันนัมนุวรนปดายีเรียมุนดาวันนันดุเวนัมบุตรที่อุรปุเวนัม awareness ดรดามาวันนัมบุตรที่อุรปุนตังกิลฮาร์ชาชโวกังกัลุนดาวุกิลล่ะอันนั้นดุขขมอาร์คานุดุขมยานนุรกรณนุมวิริคิลน่าชมิลลาตเวนุมอันอิริปตินาลิตัตตุงกัลค์มูลประกรดีมหัตตัตตุมหังการัมบุตถีอินทรียังกัลปัญจบูดังกัลปัญจดันมาตรกัลนีตัตตุงกัลคาทีเตนานยานเอนิกิเอนดุดุขมเอนดุสุขมวิชพุมดาหะพุมพรานเนสัมบันธิกินนาบยานะมานัสินุลลาตานะโชคะโมหังกัลยานวาสตวัติลปารามมายะบวธมานะอะดุกุนเดเอนิกิปรตีกิชะดุขมสุขบุมิลลาชารีรัตินานเจรามารันังกัลยานชาดูร์มิกัลิลลัตตาครุฑปิปาสิกัลุมโชคะโมหังกัลุมเจรามารันังกัลุมิลลัตตาชิวานานบวธมานชารีรัตินุลลากุณังกัลายาโชคะโมหังกัลเอปตียานินดินิชินดีกันมยานชารีรัมัลลายานชารีรัตโตรุบันธาปัตตาอินทรียาดิกัลโอ้ัลลามหัตตุมตุตังยีเอริตัตตุงกัลโอมูลปรกรติโอปัจนารวิการังกัลโอปัจนารวิการังกัลนั่นบาร์นาอันจ์ยาการเมนทรียังกัลอันเจตญาณเอ็นดรียังกัลปัญจตันมาตรกัลศัพท์ดัมสปาร์ชัมเรสัมรูปัมกันธาปัญจตันมาตรกัลมานัสอิดอันปัตินาร์ชอดาเชวิการังกัลนั่นบาร์นั่นด์อันอันปัญอันเจคาร์เมนดรียังกัลคาร์เมนดรียังกัลอันนั้นเนลลาวร์กอริยามนั่นลูกนู้นกูร่าปะเรียมคาวากินดรียมคาเย่คาลปายุอันใดวิสารเจนเอ็นดรียมอุปสถัมญาณเอ็นดรียมอิดอันจูมานะกรรมินทรีย์งั้นล่ะคันน์มูกนักก็ตกก็ขาดอิดันจูมานะยานินทรีย์งั้นล่ะปัจจัยนั้นมาตรกันยานเนรัตถ์ปรนุอิดูปัจจัยนั้นจะ plus minus ปัจจัยนั้นอิดันช่อโอดาชะวิการงั้นล่ะชีวันชีวิตติลุลลากุลังงั้นล่ะฉันยานชีวิตไม่ล่ะยานชีวิตตัวดูบันทัพปัตตาอินทรีย์อาดิกลโอ้ล่ะมหัตตตุมตุตังยีเอลุตัตตุงกลโอมูลปรกรติโอปัจจัยนั้นวิการงั้นล่ะอาทิลนินน์วิบินเนนานะยานสดาสุขสุรูปนานะเอ็งเดชริกิมุลลันยานเอ็งน์บารายินน์นามาตาบอธรรมเอ็งน์บารายินน์นั้นวาสตวติลปาริมิตามายะทั้งหลายอาปาริมิตามายะบอธรรมตินดูดามีอันนั้นมาโลรูร์เทรุอาอาปาริมิตามายะบอธรรมตินเดสวบ้าวมเอ็งน์บารายินน์นั้นอานันดามันอาทิลดุขขะตินเดอามิชโอมันนุมิลลา
അതിൽ ഞാൻ സദാ സുഖസ്വരൂപനാണ്, ഞാൻ പ്രകൃതിയോ അതിൻ്റെ വികൃതിയോ അല്ല, പിന്നെ എനിക്കെന്ത് ദുഃഖം എന്ന വിചാരത്തോടെ ഹേ ദേവേന്ദ്ര മനസ്സുകൊണ്ട് അങ്ങ് നിർമ്മമനായി തീരുക. എളുപ്പമല്ല, പക്ഷേ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ യഥാർത്ഥ ഐഡൻറ്റിറ്റിയിൽ, പരമമായ ബോധത്തിൽ നമുക്ക് ഉറയ്ക്കാൻ സാധിക്കണം. ഹേ ശതക്രതോ, അങ്ങയുടെ ദുഃഖശാന്തിക്കുള്ള ആദ്യോപായം ഇതാണ്. ഇത്രയും നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നിട്ട് പറയുകയാണ് അങ്ങയുടെ ദുഃഖശാന്തിക്കുള്ള ആദ്യോപായം ഇതാണ്, മമതയാണ് പരമമായ ദുഃഖം. മമതയാണ് പ്രശ്നം, വാസ്തവത്തിൽ വേറെ ഒന്നും പ്രശ്നമല്ല. ഞാൻ എൻ്റേത്, എനിക്കുള്ളത് എന്നുള്ളതാണ് പ്രശ്നം. ഒന്നിലും മമതയില്ലാതെ ഇരിക്കുകയാണ് പരമമായ സുഖം. എളുപ്പമല്ല, കാരണം മമത നമ്മൾ വേണമെന്ന് വിചാരിച്ചുണ്ടാക്കുന്നതല്ലല്ലോ, ഉണ്ടായിപ്പോകുന്നതല്ലേ. അപ്പോൾ അതിന് ഈശ്വരാനുഗ്രഹം കൊണ്ടേ അതില്ലാതെ ആവുകയുള്ളൂ. ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പുള്ള പല പ്രഭാഷണങ്ങളിലും ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ശജീപത്തെ, സന്തോഷത്തിനുപരി ഒരു സുഖസ്ഥാനമില്ല. മമതയെ നശിപ്പിക്കാനുള്ള ജ്ഞാനമുണ്ടായില്ലെങ്കിൽ അവശ്യം ഭാവിയായ കാര്യത്തിൽ വിവേകം പ്രയോജനപ്പെടുത്തണം. മമതയെ നശിപ്പിക്കാനുള്ള ജ്ഞാനം ഉണ്ടായില്ലെങ്കിൽ, അതിനുള്ള അവയർനെസ്, അറിവ് ഉണ്ടായില്ലെങ്കിൽ അവശ്യം ഭാവിയായ കാര്യത്തിൽ വിവേകം പ്രയോജനപ്പെടുത്തണം. ഡിസ്ക്രിമിനേറ്റീവ് വിശകലനം വേണം. നമ്മൾ വിവേകത്തോടുകൂടി വളരെ വളരെ വിസ്തരിച്ച് സൂക്ഷ്മമായി വിലയിരുത്തണം. ആ വിവേകമാണ് അപ്പോൾ പ്രയോജനപ്പെടുത്തേണ്ടത്. സുരാധിപ, പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിക്കാതെ നശിക്കുന്നതായി കാണുന്നില്ല. സകല ദേവന്മാരുടെയും ബുദ്ധിയുടെയും സഹായം അങ്ങേക്കുണ്ടായാലും ഭവിക്കേണ്ടത് ഭവിക്കുക തന്നെ ചെയ്യും. പിന്നെ സുഖദുഃഖങ്ങളെപ്പറ്റി എന്തിനു ചിന്തിക്കണം? ദേവേന്ദ്ര, സുഖം പുണ്യക്ഷയമുണ്ടാക്കുന്നു, ദുഃഖം പാപക്ഷയവും. സുഖം പുണ്യക്ഷയം ഉണ്ടാക്കുന്നു, ദുഃഖം പാപക്ഷയവും. പുണ്യപാപങ്ങൾ ഈശ്വരനിൽ നിന്നുള്ള അകൽച്ചയെ കാണിക്കുന്നു. ഈശ്വരനോട് കൂടുതൽ എടുക്കുന്നവർ പുണ്യം ചെയ്തവരും ഈശ്വരനിൽ നിന്ന് അകലുന്നവർ പാപം ചെയ്തവരുമാണ്. ദുഃഖം പാപക്ഷയത്തെ ഉണ്ടാക്കുന്നു, അതായത് ദുഃഖം നമ്മളുടെ പരിമിതികളെ ബോധ്യപ്പെടുത്തി തരുന്നു, നമ്മുടെ കഴിവുകേടുകളെ നമുക്ക് മനസ്സിലാക്കി തരുന്നു, നമ്മളെ നമുക്ക് തിരിച്ചറിയുവാനുള്ള അവസരമുണ്ടാക്കി തരുന്നു. സുഖങ്ങളോ, സുഖങ്ങൾ നമ്മളെ മറക്കാൻ പ്രേരിപ്പിക്കുന്നു, മതിമറന്ന് ആനന്ദിക്കാൻ പ്രേരിപ്പിക്കുന്നു, നമ്മളുടെ ബലത്തിൽ ഊറ്റം കൊള്ളാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് സുഖം പുണ്യക്ഷയമാണ്. അപ്പോൾ ദുഃഖം ഈശ്വരാനുഗ്രഹമാണ് എന്ന് ഞാൻ ഇതിനു മുമ്പ് മറ്റ് പല പ്രഭാഷണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ദുഃഖമുണ്ടാകുമ്പോഴാണ് നാം നമ്മുടെ പരിമിതിയെക്കുറിച്ച് ബോധവാനാകുന്നതും ഈശ്വരോന്മുഖമായി ചരിക്കുന്നതും. അതുകൊണ്ട് സുഖക്ഷയമുണ്ടാകുമ്പോൾ അറിവുള്ളവർ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് ഒരു സ്ക്രിപ്ചറൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കോട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ സ്ക്രിപ്ചറൽ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പശ്ചാത്തലത്തിലല്ല ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അനുഗ്രഹമാണ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതാ വ്യാസൻ നമ്മൾ പറഞ്ഞതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നു. തസ്മാത് സുഖക്ഷയേ ഹർഷകർത്തവ്യ സർവഥാ ബുധൈ. അറിവുള്ളവർ സുഖക്ഷയമുണ്ടാകുമ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം ദുഃഖം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ പരിമിതികളെപ്പറ്റി നമ്മൾ എപ്പോഴും അവയറാകുന്നത്. ഈശ്വരന്, നമ്മളിലെ ഈശ്വരത്വത്തെ നമുക്ക് മനസ്സിലാക്കി തരണം എന്ന് എപ്പോൾ ആഗ്രഹമുണ്ടാകുന്നുവോ അപ്പോൾ അനുഗ്രഹരൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുത്തി തരുന്നതാണ് പ്രതിസന്ധികൾ. പ്രതിസന്ധികളെല്ലാം ഈശ്വരാനുഗ്രഹമാണ്. അത് കാലക്കേടോ ഗ്രഹദോഷമോ വാസ്തുദോഷമോ ധർമ്മദേവതാ കോപമോ ഒന്നുമല്ല. വ്യാസഭഗവാൻ ഇവിടെ പറയുന്നു, അതൊന്നുകൂടി ഞാൻ വായിക്കാം. സുഖക്ഷയമുണ്ടാകുമ്പോൾ അറിവുള്ളവർ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഈശ്വരനോട് എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഓപ്പർച്യൂണിറ്റി വേണ്ടതുപോലെ ഉപയോഗിക്കുകയാണ് എങ്കിൽ പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, ദുഃഖമുണ്ടാവുകയില്ല. കാരണം തൻ്റെ സ്വരൂപത്തെ അറിഞ്ഞവൻ സദാ ആനന്ദം അനുഭവിക്കുകയേ ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ കൂടിയാലോചിച്ച് യഥാവിധി പ്രയത്നിക്കുക. മഹാരാജാവേ, യത്നം ചെയ്താലും ഭവിക്കേണ്ടത് ഭവിക്കുക തന്നെ ചെയ്യും എന്ന് വിചാരിച്ച് യത്നം ചെയ്യാതിരിക്കണം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഇത് വളരെ വലിയൊരു സംശയമാണ് ആൾക്കാരുടെ. എല്ലാം വിധിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുമോ എന്നുള്ളതാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദേശേ അർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രാരൂഢാനിയുമായ ഈശ്വരനാണ് സകലരുടെയും സകലതിൻ്റെയും ചാലകശക്തി. നിങ്ങളും ഞാനൊന്നുമല്ല. ഞാനിവിടെ ഇരുന്ന് പറയുന്നതും നിങ്ങളിവിടെ ഇരുന്ന് ഇത് കേൾക്കുന്നതും ഈശ്വര നിശ്ചയപ്രകാരമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകണോ വേണ്ടയോ എന്ന് നിങ്ങളുടെ ബുദ്ധിയുടെ പരിമിതിയല്ല നിശ്ചയിക്കുന്നത്, ഈശ്വരനാണ് നിശ്ചയിക്കുന്നത്. എല്ലാം ഞാൻ കണ്ണിമാൻ അനക്കുന്നത് പോലും ഈശ്വര നിശ്ചയപ്രകാരമാണ്. അതുകൊണ്ട് യഥാവിധി പ്രയത്നിക്കുക തന്നെ വേണം വിധി അനുഭവിക്കാൻ തയ്യാറായിക്കൊണ്ട്. ഇവിടെ ദേവീഭാഗവതം 5-ാം സ്കന്ധത്തിലെ 4-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീ ദേവീഭാഗവതേ 5-ാം സ്കന്ധേ 4-ാം അധ്യായം. ഇനി 5-ാമത്തെ സ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായം അഥ 5-ാം അധ്യായം വ്യാസ ഉവാച. വ്യാസൻ തുടർന്ന് പറയുകയാണ്, ഇത്രയും കേട്ടപ്പോൾ ദേവേന്ദ്രൻ വീണ്ടും ബൃഹസ്പതിയോട് പറഞ്ഞു, ഹയാരിയെ കൊല്ലാൻ ഞാൻ യുദ്ധത്തിനൊരുങ്ങുകയാണ്. പ്രയത്നം കൂടാതെ രാജ്യമോ സുഖമോ കീർത്തിയോ ഉണ്ടാവില്ല. പ്രയത്നശാലികളും ഭീരുക്കളും പ്രയത്നിക്കാത്തവനെ പ്രശംസിക്കുകയും ഇല്ല. യതികൾക്ക് ആത്മജ്ഞാനമാണ് ഭൂഷണം, ബ്രാഹ്മണർക്ക് സന്തോഷവും. അറിവുള്ളവർക്ക് സന്തോഷമാണ് ഭൂഷണം, അറിവുള്ളവർക്ക് എപ്പോഴും ഒരു സന്തോഷമായിരിക്കും. ഐശ്വര്യം ആഗ്രഹിക്കുന്നവരുടെ ഭൂഷണം പ്രയത്നവും ശത്രു സംഹാരവുമാണ്. പ്രയത്നം കൊണ്ടാണ് വൃത്രാസുരനും ബലനും നമൂച്ചിയും കൊല്ലപ്പെട്ടത്. ഹേ മുനിശ്രേഷ്ഠ, അതുപോലെ ഈ മഹിഷാസുരനെയും ഞാൻ കൊല്ലും. ദേവഗുരുവായ അങ്ങാണ് എൻ്റെ ബലം, വജ്രമാണ് ഉത്തമമായ ആയുധം. സഹായത്തിന് വിഷ്ണുവും ഉമാപതിയും തീർച്ചയായും ഉണ്ടാവും. മഹർഷിയെ അങ്ങ് രക്ഷോനാശത്തിനുള്ള മന്ത്രങ്ങൾ ജപിച്ചാലും മഹിഷനെ നേരിടാൻ ഞാൻ എൻ്റെ സൈന്യങ്ങളെ ഉത്സാഹത്തോടെ തയ്യാറാക്കിക്കൊള്ളാം. വ്യാസ ഉവാച. വ്യാസൻ പറഞ്ഞു, ഇങ്ങനെ ദേവേന്ദ്രൻ പറഞ്ഞത് കേട്ടപ്പോൾ ദേവഗുരു യുദ്ധാസക്തനായ ദേവേന്ദ്രനോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ബൃഹസ്പതി ഉവാച. ബൃഹസ്പതി പറഞ്ഞു, ഞാൻ അങ്ങയെ പ്രേരിപ്പിക്കുന്നുമില്ല, തടയുന്നുമില്ല. അതാണ് നിഷ്പക്ഷത. യുദ്ധത്തിൽ ജയാപജയങ്ങൾ സംശയാസ്പദമായിരിക്കുന്നതിനാൽ ഞാൻ അങ്ങയെ ഒട്ടും കുറ്റപ്പെടുത്തുന്നുമില്ല. വരാനിരിക്കുന്നത് സുഖമായാലും ദുഃഖമായാലും വരിക തന്നെ ചെയ്യും. എൻ്റെ ഭാര്യയെ പണ്ട് അപഹരിച്ചു പോയ കാര്യം ഹേ വാസവ അങ്ങേക്ക് അറിഞ്ഞുകൂടെ? വരാൻ പോകുന്നത് സുഖമോ ദുഃഖമോ എന്ന് എനിക്ക് അന്ന് അറിയാമായിരുന്നുവോ? ദേവഗുരുവായ ബൃഹസ്പതിയാണ് ഈ പറയുന്നത്, ഞാൻ നിങ്ങളുമല്ല. ദേവഗുരുവായ ബൃഹസ്പതി പറയുകയാണ്. ഈ കഥ നമ്മൾ നേരത്തെ കേട്ടതാണ്. ബൃഹസ്പതിയുടെ ഭാര്യ ചന്ദ്രൻ, ബൃഹസ്പതിയുടെ ഭാര്യ താരയെ ചന്ദ്രൻ കൊണ്ടുപോയ കഥയൊക്കെ നമ്മൾ കേട്ടതാണ്. എൻ്റെ ഭാര്യയെ പണ്ട് അപഹരിച്ചു പോയ കാര്യം ഹേ വാസവ അങ്ങേക്ക് അറിഞ്ഞുകൂടെ? വരാൻ പോകുന്നത് സുഖമോ ദുഃഖമോ എന്ന് എനിക്ക് അന്ന് അറിയാമായിരുന്നോ? അതാർക്കും അറിയാൻ സാധിക്കുകയില്ല. അടുത്ത മൊമെൻറ്റിൽ എന്താ സംഭവിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് ആർക്കും അറിയാൻ സാധിക്കുകയില്ല. കേ ശത്രുതാപന, മിത്രവും ഗൃഹസ്ഥനുമായ ചന്ദ്രൻ എൻ്റെ ഭാര്യയെ അപഹരിച്ചു. സർവ്വസുഖങ്ങളെയും കെടുത്തുന്ന ദുഃഖം എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. ലോകരിലും വെച്ച് ബുദ്ധിമാനായിട്ടാണ് ഞാൻ അറിയപ്പെടുന്നത്. എന്നിട്ടും ഭാര്യയെ ബലാൽ അപഹരിച്ചപ്പോൾ എൻ്റെ ബുദ്ധി എവിടെ പോയി? അതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യൻ ഉപായം കണ്ടുപിടിക്കുക തന്നെ വേണം. എന്നാൽ കാര്യലാഭമുണ്ടാവുന്നത് ദൈവേച്ഛയനുസരിച്ചായിരിക്കുമെന്നത് തീർച്ചയാണ്. ഒറ്റ ശ്ലോകം കൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഈ വസ്തുത അർജുനന് ഭഗവത്ഗീതയിൽ പറഞ്ഞു കൊടുത്തത്. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർ മാതേ സങ്കോസ്തു അകർമ്മണി. ഗീത പ്രഭാഷണത്തിൽ നമ്മളിത് വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണിത്. നമ്മുടെ തന്നെ ചാനലിലുള്ള, ശ്രീപുരം ചാനലിലുള്ള ഭഗവത്ഗീതയിൽ 2-ാമത്തെ അധ്യായത്തിലെ 47-ാമത്തെയോ 48-ാമത്തെയോ ശ്ലോകമായിട്ടാണ് ഇത് വരിക. 47-ാമത്തെയാണെന്ന് തോന്നുന്നു. ആ ശ്ലോകം നമ്മൾ വളരെ വിസ്തരിച്ച് അവിടെ കേട്ടതാണ്. അതേ ആശയം തന്നെയാണ് ഇവിടെ ഭാരതത്തിൽ ഒരേ കാര്യം തന്നെയാണ് ആവർത്തിച്ച് പല രീതിയിൽ പറയുന്നത്. പ്രയത്നിക്കാതിരിക്കുകയേ അരുത്, പ്രയത്നിക്കണം, പക്ഷേ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം പ്രയത്നിക്കാൻ. അതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യൻ ഉപായം കണ്ടുപിടിക്കുക തന്നെ വേണം. എന്നാൽ കാര്യലാഭമുണ്ടാവുന്നത് ദൈവേച്ഛയനുസരിച്ചായിരിക്കുമെന്ന് തീർച്ചയാണ്.
വ്യാസോവാച വ്യാസൻ പറഞ്ഞു, ഗുരുവിൻ്റെ സത്യസന്ധമായ വാക്കു കേട്ട ദേവേന്ദ്രൻ അദ്ദേഹത്തോടൊപ്പം ബ്രഹ്മാവിൻ്റെ സന്നിധിയിലെത്തി. അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹേ പിതാമഹ സുരാധ്യക്ഷ, മഹിഷൻ എന്നു പേരായ ദൈത്യൻ എൻ്റെ സ്വർഗം കൈയടക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് സൈന്യസന്നാഹം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കൂടെ കേട്ടുകഴിഞ്ഞപ്പം ഇന്ദ്രൻ തീരുമാനിച്ചു, നമ്മുടെ ഈ ചെറിയ സദസ്സ് കൂടി തീരുമാനിച്ചാൽ പോരാ, നമുക്ക് ബ്രഹ്മാവിൻ്റെ അടുത്ത് പോവാം. അങ്ങനെ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. മറ്റ് ദാനവന്മാരെല്ലാം എൻ്റെ സൈന്യങ്ങളോട് ചേർന്നിരിക്കുകയാണ്, മറ്റ് ദാനവന്മാരെല്ലാം അവൻ്റെ സൈന്യങ്ങളോട് ചേർന്നിരിക്കുകയാണ്. എല്ലാവരും സമരോത്സുകരും യുദ്ധവിദഗ്ധരുമായ മഹാവീരന്മാരാണ്, ഒരാളെയും കുറച്ച് കാണുന്നില്ല. അതിനാൽ അത്യധികം ഭയപ്പെട്ട ഞാൻ അങ്ങയുടെ അടുക്കലെത്തിയിരിക്കുകയാണ്. അങ്ങേക്ക് എല്ലാം അറിയാമല്ലോ, മഹാബുദ്ധിമാനായ അങ്ങ് വേണ്ട സഹായം ചെയ്യണം. ബ്രഹ്മോവാച ബ്രഹ്മാവ് പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടി കൈലാസത്തിലേക്ക് ചെല്ലാം. ശങ്കരനെയും ബലവാന്മാരിൽ വീരനായ വിഷ്ണുവിനെയും മുൻനിർത്തി ദേവസൈന്യങ്ങളും ഒരുമിച്ച് ചേർന്ന് ആലോചിച്ച് ദേശകാലങ്ങളെക്കുറിച്ചും ചിന്തിച്ച് പിന്നീട് യുദ്ധത്തിനിറങ്ങാം. കാള പെറ്റു എന്ന് കേട്ട ഉടനെ കയറെടുക്കണ്ട, എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല ദേവേന്ദ്ര. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടി ശങ്കരൻ്റെ അടുത്തും വിഷ്ണുവിൻ്റെയും ശങ്കരനെയും കൂടി മുൻനിർത്തി നമുക്ക് തീരുമാനമെടുക്കാം. ബലാബലമറിയാതെയും വിവേകമില്ലാതെയും സാഹസത്തിനിറങ്ങി പുറപ്പെടുന്ന മനുഷ്യൻ വീഴുക തന്നെ ചെയ്യും. വ്യാസോവാച അത് കേട്ട അപ്പം ശരിക്കും ഈ സാഹസം തൃത്തു പ്രകുർവാണോ നരഹ് പതനമൃച്ഛതി എന്നാണ് പറഞ്ഞത്, മനുഷ്യൻ വീഴുക തന്നെ ചെയ്യും എന്നാണ്. അപ്പോൾ ഇവിടെ മനുഷ്യരല്ലല്ലോ, പക്ഷേ ഇവിടെ ദേവന്മാരല്ലേ ഈ പോണേ, പക്ഷെ ദേവന്മാരുടെ രൂപത്തിൽ മനുഷ്യരുടെ കഥ തന്നെയാണ് വ്യാസഭഗവാൻ പറയുന്നത്. വിവിധ കഥാപാത്രങ്ങളിലൂടെ, ദേവന്മാരായാലും അസുരന്മാരായാലും മനുഷ്യരായാലും ഒക്കെ വിവിധ കഥാപാത്രങ്ങളിലൂടെ, ആണായാലും പെണ്ണായാലും, മനുഷ്യൻ്റെ കഥയാണ് പറയണത്. എൻ്റെയും നിങ്ങളുടെയും ജീവിത കാര്യമാണ് ഇവിടെ പറയണത്. ആ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ഇത് വായിച്ചാൽ മാത്രമേ ഇതിൻ്റെ പൊരുള് പിടികിട്ടുകയുള്ളൂ. അല്ല, അത് ഏതോ കാലത്ത് നടന്ന ഏതോ ഒരു കഥ എന്ന രീതിയിൽ കേട്ടിരുന്നാൽ ഒരു ഗുണവും ഇതുകൊണ്ടുണ്ടാവില്ല. വ്യാസോവാച വ്യാസൻ പറഞ്ഞു, അത് കേട്ട സഹസ്രാക്ഷൻ ബ്രഹ്മാവിനെ മുൻനിർത്തി ലോകപാലന്മാരുമൊത്ത് നേരെ കൈലാസത്തിലേക്ക് ചെന്നു. അവിടെ എത്തി മഹേശ്വരനായ ശങ്കരനെ വേദമന്ത്രങ്ങൾ കൊണ്ട് സ്തുതിച്ചു. പ്രസന്നനായി തീർന്ന മഹേശ്വരനെയും മുൻനിർത്തി വിഷ്ണു ലോകത്തേക്ക് പോയി. ആ ദേവദേവേശനെ സ്തുതിച്ചിട്ട് വരലാഭം കൊണ്ട് മതിച്ചിരിക്കുന്ന മഹിഷാസുരനെ ഭയപ്പെടുന്നതായുള്ള സ്വന്തം കാര്യം അറിയിച്ചു. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇവർ ബ്രഹ്മാവിൻ്റെ അടുത്ത് എന്ന് ബ്രഹ്മാവിനോട് പറഞ്ഞില്ല, വല്ലാത്ത ചതിയാ ബ്രഹ്മാവേ ഞങ്ങളോട് ചെയ്തത്, തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെട്ടപ്പം അങ്ങല്ലേ കൊടുത്തത് ഈ വരം, ആ വരം ഇപ്പം ഞങ്ങളുടെ നെഞ്ചത്തടിച്ചതുപോലെയായി എന്നൊന്നും പറഞ്ഞില്ല. കുറ്റപ്പെടുത്തലുകളിലല്ല, കൂടിയാലോചനകളിലാണ് പ്രശ്നപരിഹാരം കിടക്കുന്നത്. ദേവേന്ദ്രൻ്റെ ആ ദേവദേവേശനെ സ്തുതിച്ചിട്ട് വരലാഭം കൊണ്ട് മതിച്ചിരിക്കുന്ന മഹിഷാസുരനെ ഭയപ്പെടുന്നതായുള്ള സ്വന്തം കാര്യം അറിയിച്ചു. ദേവേന്ദ്രൻ്റെ ഭീതിയെക്കുറിച്ച് കേട്ട വിഷ്ണു ദേവന്മാരോട് പറഞ്ഞു, നമുക്ക് യുദ്ധം ചെയ്യാം, ദുർജയനായ അവനെ വധിക്കാം. വ്യാസോവാച വ്യാസൻ പറഞ്ഞു, ഇങ്ങനെ നിശ്ചയിച്ചുകൊണ്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരാദി ദേവന്മാർ താന്താങ്ങളുടെ വാഹനങ്ങളിൽ ഏറി പുറപ്പെട്ടു. ബ്രഹ്മാവ് അരയനത്തിൻ്റെ മുകളിലും വിഷ്ണു ഗരുഡൻ്റെ മുകളിലും, മഹാദേവൻ കാളപ്പുറത്തും കയറി പുറപ്പെട്ടു. ബ്രഹ്മാവ് വംശത്തിൽ കയറി, വിഷ്ണു ഗരുഡാരൂഢനായി, ശങ്കരൻ കാളപ്പുറത്ത് കയറി, ഇന്ദ്രൻ ആനപ്പുറത്ത് കയറി, സ്കന്ദൻ മയൂരത്തെ വാഹനമാക്കി, യമൻ പോത്തിൻ്റെ പുറത്ത് കയറി. ഇങ്ങനെ താന്താങ്ങളുടെ വാഹനങ്ങളിൽ കയറി സൈന്യങ്ങളെയും കൂട്ടി ദേവന്മാർ പുറപ്പെടുകയായി. അപ്പോഴേക്കും മഹിഷാസുരൻ്റെ മദഗർവിതരായ സൈന്യങ്ങളും എത്തിക്കഴിഞ്ഞു. അവിടെ വെച്ച് ദേവാസുര സൈന്യങ്ങൾ തമ്മിൽ അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. ശരങ്ങൾ, വാൾ, കുന്തം, ഇരുമ്പുലക്ക, മഴുകഥ, പട്ടിശം, ശൂലം, ചക്രം, വേല്, ഇരുമ്പുപാര, മുൾത്തടി, വാരിക്കുന്തം, കലപ്പ എന്നിവയും അതിഭയങ്കരങ്ങളായ മറ്റ് ആയുധങ്ങളും കൊണ്ട് അവർ പരസ്പരം പൊരുതി. മഹിഷൻ്റെ സേനാപതിയും മഹാബലവാനുമായ ചിക്ഷുരൻ ആനപ്പുറത്തിരുന്നു കൊണ്ട് അഞ്ചു ബാണങ്ങൾ മഖവാൻ്റെ നേർക്ക് പ്രയോഗിച്ചു. മഖവാൻ ഇന്ദ്രൻ
ദേവാധിപനായ ദേവേന്ദ്രൻ അവയെ ബാണങ്ങൾ കൊണ്ട് തകർത്തിട്ട് അതിവേഗം അർദ്ധചന്ദ്രം അവൻ്റെ മാറിടത്തിന് നേരെ പ്രയോഗിച്ചു. ബാണപീഡിതനായ ചിക്ഷുരൻ ആനപ്പുറത്തിരുന്ന് മൂർച്ഛിച്ചുപോയി, ബോധം കെട്ടുപോയി. ഉടൻ തന്നെ ശക്രൻ ആനയുടെ തുമ്പിക്കരത്തിൽ വജ്രായുധം പ്രയോഗിച്ചു. വജ്രായുധം കൊണ്ട് മുറിവേറ്റ ആന സൈന്യസമൂഹത്തിനിടയിലേക്ക് പാഞ്ഞുകയറി. അതുകണ്ട മഹിഷാസുരൻ ക്രുദ്ധനായി ബിഡാലനോട് പറഞ്ഞു, വീര മഹാബാഹു, വേഗം പോയി മദഗർവിതനായ ആ ഇന്ദ്രനെ കൊല്ലൂ. വരുണൻ തുടങ്ങിയ മറ്റ് ദേവന്മാരെയും കൊന്നിട്ട് എൻ്റെ അടുക്കലേക്ക് വരണം.